ചൈനീസ് ഓറഞ്ച് ഉണ്ട്, ഇത് നിറച്ചുണ്ട്, പറിച്ചുകൊണ്ട് ഇതൊന്ന് പറിച്ചിട്ട് നമുക്ക് നാരങ്ങ വെള്ളമാക്കാല. ചൈനീസ് ഓറഞ്ചാണേ. നമുക്കിത് മുറിച്ചിട്ട് വെള്ളമാക്കി കുടിക്കാല. നല്ല ചൂടല്ലേ. കണ്ടോ, അതിൻ്റെ ഓറഞ്ച് മാതിരി തന്നെയാണിത്. അതിൻ്റെ ഉള്ളിലുണ്ടോ സാധാരണ നാരങ്ങ മാതിരി തന്നെയാണ്. നീങ്ങോ നല്ല ടേസ്റ്റ് വന്നത്. ചെറുനാരങ്ങ പോലെയല്ല ഇത്, നല്ല ടേസ്റ്റില്ലേ. ഇത് നമുക്ക് കുഞ്ഞുമാരെ കൊടുക്കാൻ, രുചി നോക്കാൻ. എങ്ങനെയുണ്ട് മോനെ? നല്ല ടേസ്റ്റ് ഉണ്ടാ? ആ.